വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി സ്പ്രിംഗ്ലറാണ്. അതായത് റെയിൻ ഗൺ എന്ന് പറയും. അതായത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. അതായത് സ്പ്രിംഗ്ലറിന്റെ യൂസ് തന്നെയാണ് ഇതിനും. അതായത് ഈ സ്പ്രിംഗ്ലർ എന്ന് വെച്ചാൽ ഒരു 100 അടി ഡയാമീറ്റർ കിട്ടും ഈ സ്പ്രിംഗ്ലറിന്. അതായത് 2 HP മോട്ടറുകൾക്കൊക്കെയാണ് ഇത് വെക്കണത്. ഈ സ്പ്രിംഗ്ലർ മിനിമം 2 HP എങ്കിലും വേണം മോട്ടറിന്. ഇതിപ്പോ വന്നിരിക്കണമെന്ന് വെച്ചാല് 1 ഇഞ്ചിൻ ആണ് ഇതിന്റെ ത്രെഡ് വന്നിരിക്കണത്. അപ്പോൾ 1 ഇഞ്ച് പൈപ്പിലാണ് ഇത് പിടിപ്പിക്കേണ്ടത്. അതായത് 1.5 ഇഞ്ച് പൈപ്പ് കൊണ്ട് ഇത് റെഡ്യൂസ് ചെയ്തിട്ട് 1 ഇഞ്ച് ആക്കണം. അപ്പോൾ 1 ഇഞ്ചിൽ ഇങ്ങനെ വെക്കണം. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ബ്രാസാണ്, ഫുൾ ബ്രാസ്. പിന്നെയാണുള്ളതെന്ന് വെച്ചാൽ ഇതിന് 360 ഡിഗ്രി കിട്ടും ഡയാമീറ്റർ. അതായത് 2 കിട്ടും, മിസ്റ്റ് ഫോമിലും കിട്ടും, സാധാ മഴയായിട്ടും കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് 2 ഓപ്ഷനാണ് വന്നത്. ഇത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവണേണ് ഈ അടി കാണുന്നത്. അത് 2ആയിട്ട് സെറ്റ് ചെയ്യാൻ നോക്ക്. വെള്ളം 360 ഡിഗ്രി ആണെങ്കിൽ 360, 180 ഡിഗ്രി ആണെങ്കിൽ 180, 90 ഡിഗ്രി ആണെങ്കിൽ 90, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇപ്പൊ പകുതി നനയണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഫുള്ള് നനയണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇപ്പൊ ചിലവരിക്കൊക്കെ എന്ന് വെച്ചാൽ റെക്റ്റാങ്കിൾ പ്ലോട്ടൊക്കെ ആണെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഗുണമായിരിക്കും. അപ്പോൾ ഒരു 90 ഡിഗ്രിയിൽ തിരിക്കാൻ പറ്റും. അതിന്റെ സെറ്റിംഗ് എവിടെയാണ് ഞാനിപ്പോൾ ഇത് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഈ 2 HP മോട്ടർ ഉള്ളവർക്ക് ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ 1.5 HP ഡയറക്റ്റ് 1.5 ഇഞ്ച് ഹോസ് കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ട് നേരെ 1.5ക്ക് 1 റെഡ്യൂസർ ഇട്ട് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ 1.5 മോട്ടറിൽ കിട്ടും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഗുണം എന്ന് വെച്ചാൽ അധികം പൈപ്പുകളൊന്നും വരൂല. സാധാ സ്പ്രിംഗ്ലർ ഇടുമ്പോൾ കുറെ പൈപ്പുകൾ ഇട്ടിട്ട് കിട്ടും. ഇതാണെങ്കിൽ ഒരു ഏക്കറിൽ ഒരു 4 എണ്ണം 6 എണ്ണം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, കറക്റ്റാണ് ഒരു ഏക്കറിൽ. ഇതെന്ന് വെച്ചാൽ 100 ഫീറ്റോളം ഡയാമീറ്റർ കിട്ടും ഈ ഒരു സ്പ്രിംഗ്ലറിന്. സാധാ സ്പ്രിംഗ്ലറിന് കൂടി വന്നാലൊരു 10 ഫീറ്റൊക്കെ കിട്ടുള്ളൂ നോർമലി. പിന്നെ 20 ഫീറ്റ് ഉണ്ട്, 30 ഫീറ്റ് ഉണ്ട്, 40 ഉണ്ട്, 50 ഉണ്ട്. പിന്നെ ഇത് ഉള്ളതിൽ 100 ഫീറ്റിൻ്റെ ആണ് ഇത്. ഇതിനേലും വലുതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഇതിന്റെ റേറ്റ് തന്നെയാണെങ്കിൽ പിന്നെ 1200 ആണ് ഇതിന്റെ റേറ്റ് വന്നത്. ഇതിപ്പോ ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ എറണാകുളത്തു നിന്നാണ്. നിയർ ബൈ ഷോപ്പ് ഉണ്ട്, നല്ലൊരു കടയാണ്, അത്യാവശ്യം വില കുറവാണ്. ഈ ഓൺലൈൻ സൈറ്റിനേലും വില കുറവാണ്. ഞാൻ വേണമെങ്കിൽ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്കപ്പോൾ അത് കണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോടൊപ്പം തന്നെ ഇട്ടേക്കാം അതിന്റെ കടയുടെ ഡീറ്റെയിൽസ്. ഹലോ, ഞാനപ്പോൾ സെറ്റ് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ 1.5 ഇഞ്ചിന്റെ പൈപ്പാണ്. അതിൽ നിന്ന് ഒരു ഡീട്ട് ഒരു 1.5ക്ക് 1 റെഡ്യൂസർ ഇട്ടുകൊണ്ട് 1 ഇഞ്ച് പൈപ്പ് ഇട്ടിട്ട് അതിൽ നിന്ന് 1 ഇഞ്ച് MTA ഇട്ടേക്കാണ്. അപ്പൊ MTA-യിലാണ് നമ്മൾ ഈ സാധനം പിടിപ്പിക്കേണ്ടത്. അപ്പൊ നമ്മളിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സാധനം. ഇതാണ് സാധനം.
ഫുൾ ടൈറ്റ് ചെയ്യണം. പിന്നെ ഇതെന്ന് വെച്ചാൽ സെറ്റിങ്സ് ആണ്. ഇതിപ്പോൾ 360 ഇതാണ് സെറ്റിങ്സ്. ഇതിപ്പോൾ 360 ഡിഗ്രിക്ക് ഇറങ്ങാനുള്ളതാണ് ഇത്. അപ്പോൾ നമ്മൾ 360 ഡിഗ്രി ഇറങ്ങും. അതായത് ഇപ്പോൾ 2 ഓപ്ഷനാണ് വന്നത്. അതായത് ഒരെണ്ണം മഴ റെയിൻ മാതിരി പെയ്യാനും ഒരെണ്ണം മിസ്റ്റ് മാതിരി പെയ്യാനുള്ള ഓപ്ഷനാണ് ഇത് രണ്ടും. ഇപ്പം ഇതിപ്പോൾ 360 ഡിഗ്രിയിലാണ്. നമുക്ക് രണ്ടായിട്ട് സെറ്റ് ചെയ്യാം. റെയിൻ മാത്രമായിട്ടും മിസ്റ്റ് മാത്രമായിട്ടും സെറ്റ് ചെയ്യാം. പിന്നെ ഇത് രണ്ടെന്ന് വെച്ചാൽ ഇത് ഡിഗ്രികൾ ചേഞ്ച് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഇതിപ്പോൾ ഇപ്പം റെയിനിലാണ് വെച്ചേക്കണത്. അപ്പോൾ ഒരു 360 ഡിഗ്രി കറങ്ങി റെയിൻ മാത്രം ഓള്, 360 ഡിഗ്രി കറങ്ങി ആയിട്ട് റെയിൻ ആവുകയും ചെയ്യും, മിസ്റ്റ് ആവുകയും ചെയ്യും. ഇതാണ് 360 ഡിഗ്രി എത്തുമ്പോൾ മിസ്റ്റ് വീഴും, റെയിൻ വീഴും. പിന്നെ വേറൊരുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്കിത് കൺട്രോൾ ചെയ്യാം എത്ര ഡിഗ്രി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 45 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഒരു 45 ഡിഗ്രി ആകുമ്പോൾ കട്ട് ഓഫ് ആവും. ഇങ്ങനെ ഇങ്ങനെ ആകെ ഇത്രേ തിരിയുള്ളൂ. ഇതിനനുസരിച്ച് വെള്ളം വീണുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കണമെന്ന് വെച്ചാലാണ് സാധനം. ഇതിപ്പോൾ കണ്ട 2 സൈഡിലോട്ട് തിരിയാണ്. ഇതിപ്പോൾ ഞാൻ 45 ഡിഗ്രിയാണ്. 360 ഡിഗ്രി വെച്ച് കഴിഞ്ഞാൽ ഞാൻ നനഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ 45 ഡിഗ്രി ആക്കിയേക്കണേ. അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യണ സാധനം പോകുമ്പോൾ എല്ലാം പോവും. വർക്കിംഗ് കണ്ട ഇതാണ് സാധനം. ഇത് സ്വിച്ച് മാറണം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓൺ കറോ. കണ്ട സ്വിച്ച് കണ്ട മിസ്റ്റ് ആവുന്നുണ്ട്. അവിടെ പോയി തട്ടുമ്പോൾ അത് മാറി മഴയും ആവുന്നുണ്ട്. എൻ്റെ അമ്മ. ഇപ്പം മഴയായിട്ടാണ് പെയ്തുകൊണ്ടിരിക്കണത്. $50 ഒരു സൈഡ്, 50 മീറ്റർ വേറെ സൈഡ്.